ഇന്ന് December 16. നമ്മുടെ പുൽക്കൂട്ടിൽ അലങ്കരിക്കാനായിട്ട് നമുക്കൊരു ആട്ടിൻകുട്ടിയെ വേണ്ടേ? അതെങ്ങനെയാണ് നമ്മൾ പുൽക്കൂട്ടി വെക്കാനായിട്ട് ആട്ടിൻകുട്ടിയെ കൊണ്ടുവരിക? ഇന്ന് നമുക്ക് ആരെന്ത് പറഞ്ഞാലും എൻ്റെ സഹോദരങ്ങളായിക്കൊള്ളട്ടെ, എൻ്റെ മാതാപിതാക്കളായിക്കൊള്ളട്ടെ, എൻ്റെ ടീച്ചേഴ്സ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എൻ്റെ അധികാരികളായിക്കൊള്ളട്ടെ, ആരാണെങ്കിലും എന്ത് പറഞ്ഞാലും അത് അനുസരിക്കാനുള്ളൊരു മനോഭാവം ഓരോ പ്രാവശ്യം ഞാൻ അനുസരിക്കുമ്പോഴും എൻ്റെ ഹൃദയത്തിനുള്ളിലെ പുൽക്കൂട്ടിൽ ഈശോയ്ക്ക് വേണ്ടി പുൽക്കൂട് ഒരുക്കുമ്പോൾ അവിടെ അലങ്കരിക്കാനായി നമ്മൾ ആടുകളെയും മറ്റുള്ള അലങ്കാര വസ്തുക്കളും വെക്കുകയാണെന്ന് നമുക്കൊന്ന് ഓർത്താലോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പുൽക്കൂട് വളരെ മനോഹരമാക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഈശോയെ ഇന്നത്തെ ദിവസവും എല്ലാം ഞാൻ അങ്ങേ അനുസരിക്കും. എൻ്റെ മാതാപിതാക്കളോട് എല്ലാവരിലൂടെയും തരുന്ന എല്ലാ നിർദ്ദേശങ്ങളും സ്വീകരിക്കാനായിട്ട് എന്നെ ശക്തിപ്പെടുത്തണമേ എൻ്റെ ഈശോയെ. ഈശോയെ ഞാൻ അങ്ങേ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു. ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. ഉണ്ണീശോയെ എൻ്റെ ഹൃദയത്തിൽ വന്ന് പിറക്കണമേ.